ഇത് നമ്മുടെ ABC സ്റ്റോറിൽ നിന്ന് ഒരു കസ്റ്റമർ ഫോസിലിന്റെ ME3219 ബ്രോൺസൺ ലെതർ ഓട്ടോമാറ്റിക് വാച്ചിന്റെ ഫസ്റ്റ് ക്വാളിറ്റി കോപ്പി ഓർഡർ ചെയ്തതിന്റെ പാർസൽ അൺബോക്സിംഗ് വീഡിയോ ആണ്. പുള്ളിക്കാരന് ഒറിജിനൽ കിറ്റ് ഒന്നും വേണ്ട, പകരം ബ്രാൻഡ് നെയിം ബോക്സിൽ പ്രൊട്ടക്റ്റഡ് ആയിട്ട് അയച്ചാൽ മതി എന്നായിരുന്നു റിക്വയർമെന്റ്. അതുപോലെ തന്നെ പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് നമ്മൾ ഷിപ്പ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ബ്രോൺസൺ ലെതർ ഓട്ടോമാറ്റിക് വാച്ച്. ഇതിന്റെ ക്വാളിറ്റിയെ പറ്റി പറയുകയാണെങ്കിൽ IGP കളർ കോട്ടിങ്ങും മിനറൽ ഗ്ലാസും നല്ല ക്വാളിറ്റിയുള്ള മാറ്റ് ബ്ലാക്ക് മെറ്റൽ കേസും അതുപോലെ തന്നെ ലെതർ സ്ട്രാപ്പും ജാപ്പനീസ് ഓട്ടോമാറ്റിക് മെഷീനുമാണ് ഇതിൽ വരുന്നത്. നല്ല കിടിലൻ ക്വാളിറ്റിയുള്ള വാച്ചാണ് കേട്ടോ ഇത്. ഇതിന്റെ ഔട്ട്ലുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗോൾഡിന്റെയും ബ്ലാക്കിന്റെയും മിക്സിൽ ഡിസൈൻ ചെയ്ത് വരുന്ന നല്ല കിടിലൻ ലുക്കുള്ള സ്കെലറ്റൺ ഡയലാണ് ഇതിന്റേത്. ഈ ഡയലിന് മുകളിലായിട്ട് ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള റിജിഡ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ബെസലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഡയൽ വെച്ചിരിക്കുന്നത് ബാക്ക് ഓപ്പൺ ടൈപ്പിൽ ഡിസൈൻ ചെയ്ത് വരുന്ന നല്ല കിടിലൻ ക്വാളിറ്റിയുള്ള മാറ്റ് ബ്ലാക്ക് മെറ്റൽ കേസിലാണ്. ഈ കേസിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ആവട്ടെ പിൻബക്കൽ ലോക്ക് കൊടുത്തിട്ടുള്ള ബ്രൗൺ ലെതർ സ്ട്രാപ്പുമാണ്. അപ്പൊ ഇതുപോലുള്ള വാച്ചസ് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ കമന്റിലുള്ള നമ്പറിലോ ബയോയിലുള്ള ലിങ്കിലോ വഴി കോൺടാക്ട് ചെയ്യാം.